ഡിയർ സ്റ്റുഡൻസ്, സജനം എഡ്യൂ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് 7ാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ 6ാമത്തെ ചാപ്റ്ററാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോർ എ പൊല്യൂഷൻ ഫ്രീ നേച്ചർ, നിർമ്മലമായ പ്രകൃതിക്കായി. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തെല്ലാം പഠിച്ചെന്ന് നമുക്ക് നോക്കാം. എല്ലാ ജീവജാലങ്ങളും പ്രത്യക്ഷമായോ പരോക്ഷമായോ മണ്ണ്, വായു, ജലം എന്നീ ഘടകങ്ങളെ ആശ്രയിക്കുന്നു. All living beings depend on factors like soil and water directly or indirectly. നമ്മുടെ ചുറ്റുപാടും കാണുന്ന മണ്ണ് എല്ലാം ഒരുപോലെയല്ല. വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വ്യത്യസ്ത തരത്തിലുള്ള മണ്ണാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വയലായാലും തോട്ടമായാലും ഒക്കെ അവയുടെ മണ്ണിൻ്റെ ഘടനയിലും നിറത്തിലും തരികളുടെ വലിപ്പം മറ്റു വസ്തുക്കളിൽ നിന്നും എല്ലാം തന്നെ വ്യത്യാസം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എങ്ങനെ മണ്ണിലെ ജലാംശത്തെ അഥവാ ഈർപ്പത്തെ മനസ്സിലാക്കാം എന്നും നമ്മൾ പഠിച്ചു. മോയ്സ്ചർ ഇൻ സോയിൽ, വാട്ടർ കണ്ടന്റ് ഇൻ ഡിഫറെൻറ്റ് സോയിൽ. വ്യത്യസ്ത മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ജലാംശത്തിൻ്റെ അളവും വ്യത്യാസമുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കി. അതുപോലെ തന്നെ വ്യത്യസ്ത മണ്ണിൻ്റെ ജലാകിരണ ശേഷി അഥവാ ജലസംഭരണ ശേഷി എങ്ങനെ മനസ്സിലാക്കാമെന്നും നമ്മൾ പരീക്ഷണം ചെയ്യണം എന്നും നമ്മൾ മനസ്സിലാക്കി. വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി ഓഫ് സോയിൽ ഈസ് ഡിഫറെൻറ്റ് ഇൻ ഡിഫറെൻറ്റ് സോയിൽ. സോയിൽ വിത്ത് ഹൈ ഓർഗാനിക് കണ്ടൻറ്റ് ആസ് ഹൈ വാട്ടർ അബ്സോർപ്ഷൻ കപ്പാസിറ്റി, അല്ലേ? ജൈവാംശം കൂടുതലുള്ള മണ്ണിനാണ് ജലസംഭരണ ശേഷിയും കൂടുതലും എന്നും നാം മനസ്സിലാക്കി. ഇനി നമുക്ക് അടുത്ത പാഠഭാഗത്തോട്ട് പോവാം. മണ്ണിലെത്തുന്ന ജൈവാവശിഷ്ടങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? What happens to the organic residue that reaches the soil? You know, the microorganisms like bacteria, fungus, they work on the organic matter and decomposes them, isn't it? അല്ലേ? ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയ സൂക്ഷ്മജീവികളുടെ വിഘടനത്തിൻ്റെ ഫലമായിട്ടാണ് മണ്ണിൽ എന്ത് ലയിച്ചു ചേരുന്നത്? മണ്ണിലെത്തുന്ന ജൈവാവശിഷ്ടങ്ങൾ ലയിച്ചു ചേരുന്നു. ഇനി മണ്ണിലെ ജൈവാംശത്തെ എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? നമുക്ക് നോക്കാം. ജൈവാംശം കൂടുതലുള്ള മണ്ണിൻ്റെ നിറം എന്തായിരിക്കും? ഡാർക്ക് ബ്രൗണോ ബ്ലാക്ക് കളറോ ആയിരിക്കും. ഇനി ഒരേ സ്ഥലത്ത് നിന്ന് മേൽമണ്ണും അടിമണ്ണും എടുത്ത് പരിശോധിച്ചാൽ നിറവ്യത്യാസം ഉണ്ടാവും. കാരണം ഏറ്റവും മുകളിലെ മണ്ണായിരിക്കും ഏറ്റവും എന്തുള്ളത്? ജൈവാവശിഷ്ടങ്ങൾ കൂടുതൽ അവിടെ ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ജൈവാംശം കൂടുതൽ എവിടെ ആയിരിക്കും? മുകളിലെ മണ്ണിനായിരിക്കും, അല്ലേ? ടോപ്പ് സോയിലിനായിരിക്കും ഡീപ്പ് സോയിലിനേക്കാളും ഓർഗാനിക് കണ്ടൻറ്റ് കൂടുതൽ. ഇനി നമുക്ക് ഈ ഓർഗാനിക് കണ്ടൻറ്റ് ഓരോ മണ്ണിൻ്റെയും വ്യത്യാസമായിരിക്കും. അതെങ്ങനെ തിരിച്ചറിയുന്ന ഒരു പരീക്ഷണം നമുക്ക് നോക്കൂ. ടേക്ക് ഈക്വൽ ക്വാണ്ടിറ്റീസ് ഓഫ് സാൻഡ്, red soil and soil from an area full of trees in 3 different test tube. മണൽ, ചെമ്മണ്ണ്, മരങ്ങൾ നിറഞ്ഞ സ്ഥലത്തെ മണ്ണ് എന്നിവ ഒരേ അളവിൽ 3 ടെസ്റ്റ് ട്യൂബുകൾ എടുത്തിട്ട് ഓരോന്നിലും എന്തൊഴിക്കുക? pour a little hydrogen peroxide to each test tube. ഓരോ ടെസ്റ്റ് ട്യൂബിലും ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കുക. എന്താണ് ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ പ്രത്യേകത? അവ എന്ത് ചെയ്യും? പെട്ടെന്ന് വിഘടിച്ച് സ്വതന്ത്രമാവുന്ന ഓക്സിജൻ പുറത്തു വരും. അവ ജൈവാംശവുമായിട്ട് പെട്ടെന്ന് പ്രവർത്തിക്കുന്ന ഒരു സൊല്യൂഷനാണ് ഹൈഡ്രജൻ പെറോക്സൈഡ്. ആ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ പ്രത്യേകത എന്താണ്? പെട്ടെന്ന് ജൈവാംശവുമായിട്ട് ലയിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് മണ്ണിലാണോ ഹൈഡ്രജൻ പെറോക്സൈഡ് പ്രവർത്തിക്കുന്നത് ആ മണ്ണിൽ ജൈവാംശം കൂടുതലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ ഇവിടെ 3 മണ്ണ് എടുത്തിട്ടുണ്ട്. ഏത് ടെസ്റ്റ് ട്യൂബിലാണ് കൂടുതൽ പതഞ്ഞു പൊന്തുന്നത്? മരങ്ങൾ നിറഞ്ഞ സ്ഥലത്തെ മണ്ണ്, അല്ലേ? അഥവാ ദ സോയിൽ ഫ്രം ആൻ ഏരിയ ഫുൾ ഓഫ് ട്രീസ്. അപ്പോൾ ഇങ്ങനെ 3 ടെസ്റ്റ് ട്യൂബിലും ഒഴിക്കുമ്പോൾ കൂടുതൽ മരങ്ങളുള്ള സ്ഥലത്തു നിന്നും എടുത്ത മണ്ണിൽ നിന്നാണ് ഹൈഡ്രജൻ പെറോക്സൈഡ് ഒഴിക്കുമ്പോൾ നുരയും പൊതയും ആയിട്ട് പൊങ്ങി വരുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം
ആ ടെസ്റ്റ് ട്യൂബിലാണ് ജൈവാംശം കൂടുതലുള്ളത്. അപ്പോൾ ജൈവാംശം ഏത് മണ്ണിലാണ് കൂടുതൽ? വിച്ച് സോയിൽ ഹാസ് ദ ഹയസ്റ്റ് ഓർഗാനിക് കണ്ടൻറ്റ്? ദറ്റ് ഈസ് ദ സോയിൽ ദാറ്റ് ഹാസ് ഫുൾ ഓഫ് ട്രീസ് അല്ലേ? ഒരേ അളവിൽ എടുത്തപ്പോൾ മരങ്ങൾ നിറഞ്ഞ സ്ഥലത്തെ മണ്ണിലായിരുന്നു കൂടുതൽ എന്ത് വരുന്നത്? പതഞ്ഞ് പൊന്തി വരുന്നത്. Which soil has the highest organic content? Why? Soil from an area full of trees has the highest organic content. It is due to decaying of leaves, branches of trees, twigs, remains of insects, animals and their excreta. It is highly fertile. The amount of moisture is high in this soil. ജൈവാംശം ഏതു മണ്ണിലാണ് കൂടുതൽ? എന്തുകൊണ്ട്? മരങ്ങൾ നിറഞ്ഞ ഒരു പ്രദേശത്തെ മണ്ണ് ഏറ്റവും ഉയർന്ന ജൈവാംശമുള്ള മണ്ണാണ്. എന്താണ് അതിന് കാരണം? ആ മരങ്ങൾ നശിക്കുമ്പോഴും അവയുടെ ഇലകൾ, അതുപോലെ തന്നെ ചില്ലകൾ, അതുപോലെ തന്നെ അവ മറ്റു പ്രാണികൾ, ജന്തുക്കൾ അവയൊക്കെ നശിക്കുമ്പോൾ അവയുടെ ശവശരീരം അവിടെ തന്നെ വീണിട്ട് ജീർണിക്കുകയാണ്, സൂക്ഷ്മജീവികളെ ജീർണിപ്പിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ അവയുടെ വിസർജ്യങ്ങൾ എല്ലാം മണ്ണിൽ എന്ത് ചെയ്യാണ്? അടിയാണ്. അങ്ങനെ ഇതെല്ലാം ഈ മണ്ണിൽ അടിഞ്ഞടിഞ്ഞ് മണ്ണിൻ്റെ ഫെർട്ടിലിറ്റി, അതായത് ഫലപുഷ്ടത കൂടണം. അപ്പോൾ ഈ മണ്ണിൽ ഈർപ്പത്തിൻ്റെ അളവും എന്തായിരിക്കും? കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് മരങ്ങൾ തിങ്ങി നിറഞ്ഞ സ്ഥലത്തെ മണ്ണാണ് ഏറ്റവും ജൈവാംശം കൂടുതലുള്ള മണ്ണ് എന്ന് പറയാൻ കാരണം. ഇവിടെ മണ്ണിലെ ജലാംശത്തിൻ്റെ വ്യത്യാസമുണ്ടാവാൻ കാരണമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അവൈലബിലിറ്റി ഓഫ് വാട്ടർ, ജലത്തിൻ്റെ ലഭ്യത. ദെൻ ഡിഫറൻസസ് ഇൻ ദ റേറ്റ് ഓഫ് ഇവാപ്പൊറേഷൻ, ബാഷ്പീകരണ നിരക്കിലെ വ്യത്യാസം. ദ കപ്പാസിറ്റി ടു റീറ്റെയിൻ വാട്ടർ, റീറ്റെയിൻ ചെയ്യാൻ, ജലം സംഭരിച്ചു വെക്കാനുള്ള ശേഷിയിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ ആൻഡ് ഡിഫറൻസസ് ഇൻ ഓർഗാനിക് കണ്ടൻറ്റ്, ജൈവാംശത്തിൻ്റെ അളവിലുള്ള വ്യത്യാസം. എല്ലാം തന്നെ എന്താണ്? ആർ റീസൺസ് ഫോർ ദി വേരിയേഷൻ ഇൻ ദ വാട്ടർ കണ്ടൻറ്റ് ഇൻ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സോയിൽ. വ്യത്യസ്ത തരത്തിലുള്ള സോയിലിൻ്റെ മണ്ണിലെ ജലാംശത്തിൻ്റെ അളവ് വ്യത്യാസമുണ്ടാകാനുള്ള കാരണങ്ങളാണ് ഇതൊക്കെ. അതിനെ എഫക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഫാക്ടേഴ്സാണ് ഈ പറഞ്ഞവയെല്ലാം. ടോപ്പ് സോയിൽ ആർ റിച്ച് ഇൻ ഓർഗാനിക് കണ്ടൻറ്റ്. എന്താണ്? മേൽമണ്ണ് ജൈവസമ്പന്നമാണ് അല്ലേ? പക്ഷെ അത് രൂപം കൊള്ളാൻ അനേകം വർഷങ്ങളെടുക്കും. മേൽമണ്ണ് രൂപം കൊള്ളാൻ അനേകം വർഷങ്ങളെടുക്കും. അത് ഏകദേശം 1 അടി കനത്തിലാണ് ഉണ്ടാവുക. ദ ടോപ്പ് സോയിൽ ഈസ് അപ്രോക്സിമേറ്റ്ലി 1 foot thick. ദ ഡീപ്പ് സോയിൽ ഹാസ് ലോവർ ഓർഗാനിക് കണ്ടൻറ്റ് ദാൻ ദ ടോപ്പ് സോയിൽ. മേൽമണ്ണിനെ അപേക്ഷിച്ച് അടിമണ്ണിൽ ജൈവാംശത്തിൻ്റെ അളവ് വളരെ എന്തായിരിക്കും? കുറവായിരിക്കും. അപ്പം ഈ ടോപ്പ് സോയിൽ അഥവാ മേൽമണ്ണ് അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി അല്ലേ? പക്ഷേ ദർ ആർ മെനി സിറ്റുവേഷൻസ് ലീഡിങ് ടു ദ ലോസ് ഓഫ് ടോപ്പ് സോയിൽ. ഈ മേൽമണ്ണ് നഷ്ടപ്പെടാൻ ഇടയാവുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അതേതൊക്കെയാണ്? അതിൻ്റെ പരിഹാരങ്ങൾ, അതിൻ്റെ കാരണങ്ങളൊക്കെ നമുക്ക് നോക്കാം. Listen to the picture. These are the some situations leading to the loss of topsoil. മേൽമണ്ണ് നഷ്ടപ്പെടാൻ കാരണമാകുന്ന സാഹചര്യങ്ങളാണ്. നമുക്ക് കുറേ സാഹചര്യങ്ങൾ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സ്ട്രോങ് വിൻഡ് ആൻഡ് റെയിൻ, ശക്തിയായ കാറ്റും മഴയും. പിന്നെയോ ഡിസ്ട്രക്ഷൻ ഓഫ് ഹിൽ, എന്താണ്? കുന്നിടിക്കുക. ഫില്ലിംഗ് അപ്പ് ഓഫ് പാഡി ഫീൽഡ്, വയൽ നികത്തുക. അതുപോലെ തന്നെ ഡീഫോറസ്റ്റേഷൻ, ഡിസ്ട്രക്ഷൻ ഓഫ് പ്ലാന്റ്സ്, വനനശീകരണം. ദെൻ ഫ്ലഡ്, 2-3 വർഷങ്ങളിലായിട്ട് നമ്മുടെ നാട് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നൊരു വലിയൊരു പ്രോബ്ലമാണ് ഫ്ലഡ് അല്ലേ? പ്രളയം. ഇങ്ങനെ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ എന്താവാം? മേൽമണ്ണ് നഷ്ടപ്പെടാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോട്ട്സ് എഴുതിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ദ സിറ്റുവേഷൻസ് ലീഡിങ് ടു ദ ലോസ് ഓഫ് ടോപ്പ് സോയിൽ, സ്ട്രോങ് വിൻഡ് ആൻഡ് റെയിൻ, ഡിസ്ട്രക്ഷൻ ഓഫ് ഹിൽസ്, ഫില്ലിംഗ് അപ്പ് ഓഫ് പാഡി ഫീൽഡ്, ഡിഫോറസ്റ്റേഷൻ ആൻഡ് ഫ്ലഡ്. ഇത്രയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ. എന്താണ്? മേൽമണ്ണ് നഷ്ടപ്പെടാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ. ശക്തിയായ കാറ്റും മഴയും, പ്രളയം, കുന്നിടിക്കൽ, വയൽ നികത്തൽ, അങ്ങനെ. അതുപോലെ തന്നെ വനനശീകരണം. സോയിൽ എറോഷൻ ഓർ മണ്ണൊലിപ്പ്, ഇത് കൂടുതലായിട്ട് എവിടെ ഉണ്ടാവുക? സ്ലോപ്പായിട്ടുള്ള ചെരിഞ്ഞ പ്രദേശങ്ങളിലാണ് സോയിൽ എറോഷൻ കൂടുതലായിട്ട്
കാണുക. അതുപോലെ തന്നെ soil erosion will be greater in places with no trees and plants. മരങ്ങളോ ചെടികളോ ഇല്ലാത്ത പ്രദേശത്താണ് മണ്ണൊലിപ്പ് കൂടുതലായിട്ടുണ്ടാവുക. അപ്പോൾ എന്താ നമുക്കിതിന് മനസ്സിലാവുക? പ്ലാന്റ്സ് പ്ലേ ആൻ ഇമ്പോർട്ടൻറ്റ് റോൾ ടു പ്രിവെൻറ്റ് സോയിൽ എറോഷൻ, ഇസ്ൻ്റ് ഇറ്റ്? അല്ലേ? മരങ്ങൾ മണ്ണൊലിപ്പ് തടയുന്നതിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. എന്താണ്? അവരുടെ വേരുകൾ മണ്ണിനെ ഒഴുകിപ്പോകാതെ പിടിച്ചു നിർത്തുന്നുണ്ട്. അതുപോലെ ഇലകൾ കാറ്റിൻ്റെ ദിശ മാറ്റാനൊക്കെ സഹായിക്കുന്നുണ്ട്. സോ one of the main thing is to plant trees to overcome this or to prevent soil erosion. അല്ലേ? മണ്ണൊലിപ്പ് തടയാൻ ഏറ്റവും ഉതകുന്ന ഒരു കാര്യമാണ്, ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളൊരു കാര്യമാണ് എന്താ? പ്ലാന്റിങ് ട്രീസ്. അപ്പോൾ നമുക്ക് ഞങ്ങൾ വയനാട്, ഊട്ടി, അതുപോലെ മൂന്നാർ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ സ്ലോപ്പായിട്ടുള്ള പ്രദേശങ്ങൾ കണ്ടിട്ടുണ്ടാവും അല്ലേ? സ്ലോപ്പ് ലാൻഡ്. അവിടെ സ്റ്റെപ്പായിട്ട് തടയണകൾ കെട്ടിയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബണ്ടുകൾ. അവ എന്താണ്? കൂടുതൽ മണ്ണ് ഒലിച്ചു പോവാതെ, വെള്ളത്തിലൂടെ ഒലിച്ചു പോകാതെ സൂക്ഷിക്കുന്ന ഇവ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് കൂടുതൽ കാര്യങ്ങളുണ്ട് ഈ സോയിൽ എറോഷൻ പ്രിവെൻറ്റ് ചെയ്യുന്ന കാര്യം. നമുക്ക് എന്തൊക്കെ നോക്കാം. മണ്ണൊലിപ്പ് കൊണ്ടുള്ള അഥവാ സോയിൽ എറോഷനെ കൊണ്ടുള്ള അഡ്വേഴ്സ് എഫക്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മണ്ണൊലിപ്പ് തടയാനുള്ള, പ്രിവെൻറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാം. വാട്ട് ആർ ദ ഡിഫറെൻറ്റ് മെത്തേഡ്സ് ടു അഡോപ്റ്റ് ടു പ്രിവെൻറ്റ് ദ സോയിൽ എറോഷൻ? വി നോ ദാറ്റ് പ്ലാന്റിങ് മോർ ട്രീസ്. 1. Then second one, make check dam and bund, make biofence, make plant platform in slope lands, protect biodiversity and protect forest. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ ഒരുവിധം നമുക്ക് സോയിൽ എറോഷൻ അവോയ്ഡ് ചെയ്യാം. ദെൻ മണ്ണൊലിപ്പ് തടയാനുള്ള കാര്യങ്ങൾ: സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുക, തടയണകൾ, ബണ്ടുകൾ എന്നിവ ഉപയോഗിച്ച് ഒഴുക്കിൻ്റെ വേഗത കുറയ്ക്കുക, ജൈവവേലികൾ നിർമ്മിക്കുക, ചെരിഞ്ഞ പ്രദേശങ്ങൾ തട്ടുതട്ടുകായിട്ട് തിരിക്കുക, അതുപോലെ തന്നെ ജൈവവൈവിധ്യങ്ങളും വനവും ഒക്കെ സംരക്ഷിക്കുക. യു നോ വി ത്രോ മെനി തിങ്സ് ടു ദ സോയിൽ ആഫ്റ്റർ യൂസ്. അല്ലേ? കഴിഞ്ഞതിന് ശേഷം നമ്മൾ വേണ്ടാത്ത, ആവശ്യമില്ലാത്ത ഒരുപാട് സാധനങ്ങൾ മണ്ണിലേക്ക് അലക്ഷ്യമായിട്ട് വലിച്ചെറിയുന്നു അല്ലേ? അതിൽ ചിലത് മണ്ണിൽ വിഘടിച്ച് ചേരുന്നതാണ്, ഡീകമ്പോസ് ചെയ്യുന്നതാണ്. പക്ഷേ മറ്റു ചിലതോ നെവർ ഡീകമ്പോസ് അല്ലേ? നോൺ ഡീഗ്രേഡബിൾ ആണ്. ഡീഗ്രേഡബിൾ ആയിട്ടുള്ളവ സോയിലിൽ ഡീകമ്പോസ് ചെയ്യും. നോൺ ഡീഗ്രേഡബിൾ ആയിട്ടുള്ള സബ്സ്റ്റൻസ് ഒരു ചേഞ്ചും ഇല്ലാതെ, അവരുടെ നാച്ചുറൽ സ്ട്രക്ചറിന് ഒരു ചേഞ്ചും ഇല്ലാതെ അവിടെ തന്നെ കിടക്കും. അപ്പോൾ നമുക്കറിയാം പ്ലാസ്റ്റിക് ഈസ് നോൺ ഡീഗ്രേഡബിൾ. പ്ലാസ്റ്റിക് വിഘടനത്തിന് വിധേയമാവാത്ത ഒരു പദാർത്ഥമാണ്. അതുകൊണ്ട് തന്നെ അവ നശിക്കാതെ കുറേ കാലം മണ്ണിൽ അങ്ങനെ കിടക്കും. അങ്ങനെ കിടന്നാൽ മാത്രമാണെങ്കിൽ തരക്കേടില്ല. പിന്നെന്താണ്? ഇറ്റ് പ്രിവെൻറ്റ്സ് ദ സീപ്പിംഗ് ഓഫ് വാട്ടർ ഇൻ ടു സോയിൽ. സോയിലിലേക്ക് ജലം ഇറങ്ങുന്നതിന് തടയും. അതുപോലെ തന്നെ ഇറ്റ് പ്രിവെൻറ്റ്സ് ദ ഗ്രോത്ത് ഓഫ് റൂട്ടിൻ്റെ വളർച്ചയ്ക്ക് തടസ്സമാവുകയും ചെയ്യും. അപ്പം ഈ ഒരു പ്രശ്നം വളരെ ഒരു പ്രോബ്ലമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കാരണം എന്താണ്? പ്ലാന്റ്സിൻ്റെ വളർച്ചക്കാണ് ഇവ പ്രശ്നം വരുത്തുന്നത്. പ്ലാന്റ്സ് ഇല്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല, നമുക്കറിയാം അല്ലേ? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ? എങ്ങനെ ഇവയുടെ മാനേജ്മെൻറ്റ് അല്ലേ, വേസ്റ്റ് മാനേജ്മെൻറ്റ് എങ്ങനെ, മാലിന്യ സംസ്കരണം എങ്ങനെ നമുക്ക് നടത്താൻ സാധിക്കും? അതുപോലെ തന്നെ പ്ലാസ്റ്റിക് മാത്രമല്ല, മറ്റു പല മനുഷ്യരുടെ ജോലിയും മനുഷ്യരുടെ ഓരോ പ്രവർത്തനവും എന്തിനെ ദോഷമായി ബാധിക്കുന്നുണ്ട്? മണ്ണിനെ ബാധിക്കുന്നുണ്ട്. വാട്ട് ആർ ദ ആക്ടിവിറ്റീസ് വി ഡു ദാറ്റ് ഹാം ദ സോയിൽ? ഓവർ യൂസേജ് ഓഫ് പ്ലാസ്റ്റിക്, അൺസയൻറ്റിഫിക് യൂസേജ് ഓഫ് കെമിക്കൽ പെസ്റ്റിസൈഡ്സ് ആൻഡ് കെമിക്കൽ ഫെർട്ടിലൈസേഴ്സ്, urbanization, disposal of household waste, dumping electric waste and concrete building waste into the soil. എന്താണ് പറയുന്നത്? ഓവർ യൂസേജ് ഓഫ് പ്ലാസ്റ്റിക്കിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, അശാസ്ത്രീയമായ രാസവളത്തിൻ്റെയും രാസകീടനാശിനികളുടെയും
ഉപയോഗം, അർബനൈസേഷൻ, നഗരവൽക്കരണം, ഹൗസ് ഹോൾഡ് വേസ്റ്റ് ഡിസ്പോസ് ചെയ്യുന്നത്, കുമിഞ്ഞു കൂട്ടുന്നത്, അതുപോലെ തന്നെ ഇലക്ട്രിക് വേസ്റ്റും, അതുപോലെ തന്നെ കോൺക്രീറ്റ് ബിൽഡിങ് ഇടിച്ച് നിർത്തുമ്പോൾ ഒക്കെ ഉണ്ടാകുന്ന വേസ്റ്റൊക്കെ എന്ത് ചെയ്യാണ്, അലക്ഷ്യമായിട്ട് എവിടെ ഇടുകയാണ്, സോയിലിൽ ഇടുകയാണ്. അപ്പം ഇവയെല്ലാം മണ്ണിന് ദോഷമുണ്ടാക്കുന്ന നാം ചെയ്യുന്ന ഓരോരോ പ്രവർത്തനം. അപ്പം എങ്ങനെ നമുക്കിതൊക്കെ ഓവർകം ചെയ്യാം, എങ്ങനെ ഈ വേസ്റ്റ് മാനേജ്മെൻറ്റ് നമുക്ക് നല്ല രീതിയിൽ നടത്താം നമുക്ക് നോക്കാം. ഏറ്റവും ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട എന്താണ്, മാലിന്യങ്ങളൊക്കെ തരം തിരിക്കുക. നമ്മൾ പറഞ്ഞു ഡീഗ്രേഡബിൾ ഉണ്ട്, നോൺ ഡീഗ്രേഡബിൾ ഉണ്ട് അല്ലേ. എന്തിന്, വിഘടനത്തിന് വിധേയമാവുന്നു, വിധേയമാകാത്തും. സോർട്ടിങ് ഗാർബേജ് ബൈ ടൈപ്പ് ആൻഡ് ഡിസ്പോസിങ് ദം. The second one, use paper bag or cloth bag instead of plastic bag. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ജൈവമാലിന്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് കമ്പോസ്റ്റ് വളം നിർമ്മിക്കാം അല്ലേ. മേക്കിംഗ് ബയോ ഫെർട്ടിലൈസേഴ്സ് യൂസിങ് ഓർഗാനിക് വേസ്റ്റസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു കാര്യമാണ് ഈ നമ്മളെ കിച്ചൺ വേസ്റ്റും ഒക്കെ വെച്ചിട്ട്. അതുപോലെ തന്നെ അതിലൂടെ നമുക്ക് ബയോഗ്യാസ് പ്ലാന്റ് നിർമ്മിക്കാൻ കഴിയും ഈ വേസ്റ്റ് ഉപയോഗിച്ചിട്ട്. അപ്പം ഇതൊക്കെ നല്ലൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് മെത്തേഡാണ്. ഇതിലൂടെ നമുക്ക് ബയോ ഫെർട്ടിലൈസേഴ്സ് കിട്ടും, അതുപോലെ തന്നെ ഗ്യാസ് അല്ലേ ഫോർ കുക്കിംഗ്. ഹൗ ടു പ്രിവെൻറ്റ് ആക്ടിവിറ്റീസ് ദാറ്റ് ഹാം ദ സോയിൽ, സെപ്പറേറ്റ് ആൻഡ് ഡിസ്പോസ് ഓഫ് വേസ്റ്റ്, turn organic waste into compost, disposal of waste at the source, limit the use of plastic, obey pollution control law, conduct awareness programs. മാലിന്യങ്ങൾ തരംതിരിച്ച് സംസ്കരിക്കുക, ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റുക, മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുക, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം മാക്സിമം കുറയ്ക്കുക, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബാഗിന് പകരം പേപ്പർ ബാഗ് ഉപയോഗിക്കുക. മലിനീകരണ നിയന്ത്രണ നിയമങ്ങളുണ്ട് ഒരുപാട്, ഏത് മലിനീകരണമായാലും. അപ്പോൾ അവയ്ക്ക് എന്താണോ പറയുന്നതിനനുസരിച്ച് പല പഞ്ചായത്തിലും പല രീതിയിലുള്ള നിയന്ത്രണ നിയമങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ മൊത്തത്തിലായിട്ടുണ്ടാവും, പഞ്ചായത്ത് എടുക്കുന്നുണ്ടാവും, അതുപോലെ തന്നെ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുണ്ടാവും. അതിലൊക്കെ പങ്കാളികളാവുക, സ്വയം നമ്മൾ ഓരോരുത്തരും ബോധവൽക്കരണ പ്രവർത്തനത്തിൽ ഏർപ്പെടുക. മണ്ണിനെ പോലെ തന്നെയോ പ്രധാനപ്പെട്ട ഒന്നാണ് ജലം, വാട്ടർ അല്ലേ. ഇത് പല രീതിയിലും ഇപ്പോൾ മലിനമായിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നുണ്ടോ നിങ്ങൾ? ഇങ്ങനെയുള്ളൊരവസ്ഥ ഉണ്ടായാൽ എന്താ സംഭവിക്കുക? വരും തലമുറയ്ക്ക് ഇവിടെ ജലം കിട്ടാതെ വരും, ശുദ്ധജലം കിട്ടാത്തൊരവസ്ഥ വരും അല്ലേ. Way of water sources become polluted. Dispose of wastes in rivers and streams. Dispose waste from industrial plants. Unscientific pesticide application. Boteless well. Toilet waste into the water through the soil. Disposal of wastes into water. ജലസ്രോതസ്സുകൾ മലിനമാവുന്ന വഴികളാണ്. നമുക്കറിയാം പുഴ, തോട് എന്നിവയിൽ മാലിന്യം നിക്ഷേപിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ്. അതുപോലെ തന്നെ വ്യവസായശാലകളിൽ നിന്ന് മാലിന്യങ്ങൾ പുറന്തള്ളുക, അശാസ്ത്രീയമായ കീടനാശിനി പ്രയോഗം, ആൾമറയില്ലാത്ത കിണർ, കക്കൂസ് മാലിന്യങ്ങൾ മണ്ണിലടിയിലൂടെ ജലാശയത്തിലെത്തുന്നത്, അതായത് കക്കൂസും ടാങ്കും അതുപോലെ തന്നെ കിണറും ഒരേ അടുത്തടുത്ത് വരുന്ന സ്ഥിതി വിശേഷം ഉണ്ടായാൽ ഇങ്ങനെ ഉണ്ടാവും. അതുപോലെ തന്നെ വിസർജ്യങ്ങൾ ജലാശയത്തിൽ തള്ളുന്ന എല്ലാം തന്നെ ജലസ്രോതസ്സുകൾ മലിനമാവുന്ന വഴികളാണ്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 85 ഒരു അപ്പൂപ്പൻ ഒരു തോടിൻ്റെ അടുത്ത് നിന്ന് തൻ്റെ സങ്കടം പറയാണ്. എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ സങ്കടം? അദ്ദേഹം കുട്ടിക്കാലത്ത് കുളിക്കാനും മറ്റു ആവശ്യങ്ങൾക്കൊക്കെ വെള്ളം ഈ തോട്ടിൽ നിന്നാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴെന്താ അവസ്ഥ? ജനസംഖ്യ കൂടി, അതുപോലെ വീടുകളും മറ്റും കൂടി, അതുകൊണ്ട് തന്നെ കച്ചവടവും മറ്റ് സ്ഥാപനങ്ങളും കൂടി, അതോടൊപ്പം തന്നെ മലിനജലവും മാലിന്യങ്ങളും കൂടി ഉണ്ടാവും അല്ലേ. അപ്പോൾ ആളുകൾ മാലിന്യങ്ങളും മലിനജലമൊക്കെ ഈ തോട്ടിലേക്ക് തള്ളാൻ തുടങ്ങി. ലാസ്റ്റ് ഈ തോട് എന്താണ്, ഒരു അഴുക്കുചാലായി മാറിയിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെയുള്ള പുഴകളും തോടുകളൊക്കെ ഉണ്ട് പല സ്ഥലങ്ങളിലും. നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, അവിടെ ഇതുപോലെ പ്ലാസ്റ്റിക് വേസ്റ്റും കച്ചവട വേസ്റ്റുകളൊക്കെ തള്ളിയിട്ടുണ്ട്. ഇതെല്ലാം ചെയ്യുന്നത് നമ്മൾ തന്നെയാണ്.
ഇതിൻ്റെ പരിണത ഫലം അനുഭവിക്കാൻ പോകുന്നതോ ആരായിരിക്കും? നമ്മൾ തന്നെ ആയിരിക്കും, അല്ലേ? അപ്പം ജലാശയങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യം തന്നെയാണ്, അല്ലേ? ജലാശയങ്ങൾ മലിനമായാൽ എന്തൊക്കെ പ്രയാസം നമുക്ക് അനുഭവപ്പെടാം നമുക്ക് നോക്കാം. നമുക്കറിയാം, ജലസ്രോതസ്സുകൾ ഉപയോഗശൂന്യമാവുക തന്നെ ചെയ്യും, അല്ലേ? അതിലൂടെ രോഗാണുക്കൾ കൂടും. രാസവസ്തുക്കൾ അടങ്ങിയ ജലം ക്യാൻസർ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. അത് കാരണം വൈകല്യമുള്ള കുട്ടികൾ ജനിക്കാനും സാധ്യത കൂടുതലാണ്. അതുപോലെ പകർച്ചവ്യാധികളായ ടൈഫോയിഡ്, കോളറ, ഡിസെൻട്രി, മഞ്ഞപ്പിത്തം, ഡിസ്പെൻസറി എന്നായിട്ടുണ്ട്, ഡിസെൻട്രിയാണ്, മഞ്ഞപ്പിത്തം തുടങ്ങിയവ എന്തായും കുടിവെള്ളത്തിലൂടെ പകരും, അല്ലേ? അതുപോലെ ഈക്കോളെ ബാക്ടീരിയ കേട്ടിട്ടുണ്ടോ നിങ്ങൾ? വിസർജ്യ വസ്തുക്കൾ കിണറിലെത്തുമ്പോൾ ആ ഈക്കോളെ ബാക്ടീരിയ ഉണ്ടാവും. അവ ഡയേറിയ എന്ന ഒരു രോഗത്തിന് കാരണമാവുകയും ചെയ്യും. അപ്പോൾ ജലമലിനീകരണം കൊണ്ട് അനേകം പ്രശ്നങ്ങൾ നാം തന്നെ ഫേസ് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാം എന്ത് ചെയ്യണം? ജലസ്രോതസ്സുകളെ പൊല്യൂട്ടഡ് ആവാതെ സംരക്ഷിച്ച് നിലനിർത്തണം എന്നാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. വാട്ട് പ്രോബ്ലംസ് ഡു വി ഫേസ് ഇഫ് ദ വാട്ടർ ബോഡീസ് ഗെറ്റ് പൊല്യൂട്ടഡ്? വാട്ടർ സോഴ്സസ് ബിക്കം അൺസ്റ്റേബിൾ, അൺയൂസബിൾ എന്നാണ്, അൺസ്റ്റേബിൾ എന്നായിട്ടുണ്ട്, ക്ഷമിക്കുക. എന്താണ്? ഉപയോഗശൂന്യമാവും. വാട്ടർ കണ്ടെയ്നിങ് കെമിക്കൽസ് ക്യാൻ കോസ് ക്യാൻസർ ആൻഡ് ലങ് ഡിസീസസ്. ക്യാൻസറും ശ്വാസകോശ രോഗങ്ങൾക്കും കെമിക്കൽ രാസവസ്തുക്കൾ ജലത്തിലടങ്ങിയ നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പകർച്ചവ്യാധികളായ ടൈഫോയിഡ്, കോളറ, ഡിസെൻട്രി, ജോണ്ടിസ് ആർ സ്പ്രെഡ് ത്രൂ പൊല്യൂട്ടഡ് വാട്ടർ. Then sewage enters the well and form E. coli bacteria which causes diarrhea. Then pollution due to water pollution increase germs. നമ്മളെ എർത്തിലുള്ള വാട്ടർ സോഴ്സും ഓരോ വാട്ടർ സോഴ്സിൻ്റെ പെർസെൻറ്റേജാണ് കൊടുത്തിട്ടുള്ളത്. സീ വാട്ടർ 96.50, ഐസ് ക്യാപ്സ് 1.73, ഗ്രൗണ്ട് വാട്ടർ 1.69, അറ്റ്മോസ്ഫിയർ 0.001, lakes 0.001, other bodies 0.078. ഇന്നെന്താ നമുക്ക് മനസ്സിലാവുന്നത്? പ്യുവർ വാട്ടർ വെരി ലെസ് ആണ്, അല്ലേ? നമ്മുടെ എർത്തിൽ ദ എമൗണ്ട് ഓഫ് പ്യുവർ വാട്ടർ ഈസ്, അവൈലബിലിറ്റി ഓഫ് പ്യുവർ വാട്ടർ ഈസ് വെരി ലെസ്, സ്മോൾ പെർസെൻറ്റേജേ ഉള്ളൂ, അല്ലേ? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടേ? എത്ര കുറച്ചാണ് നമുക്ക് ജലസ്രോതസ്സ് കിട്ടുന്നത്. എന്തിന്? കുടിക്കാനുള്ള ജലസ്രോതസ്സുകൾ ഒരുപാടുണ്ട്, പക്ഷേ കുടിക്കാൻ പറ്റുന്ന ശുദ്ധജലത്തിന് നമുക്ക് വളരെ ചെറിയ അളവിൽ മാത്രമേ കിട്ടുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വാട്ടർ ബോഡീസ് എന്ത് ചെയ്യണം? ഈ വാട്ടർ സോഴ്സസ് എന്തായാലും നമ്മൾ സംരക്ഷിക്കേണ്ട ഒരു കാര്യമാണ്, അല്ലേ? അപ്പം വാട്ടർ ബോഡീസ് എല്ലാവരും സംരക്ഷിക്കാനുള്ള അവനവനക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അത് എന്താണ്? അമൂല്യമാണ്. അതില്ലാതെ നമുക്ക് എക്സിസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത ഭാഗം പഠിക്കാം. താങ്ക് യു.